ഉണ്ട്. അയ്യോ പൊട്ടിച്ചോണ്ട് പോയി. പൊട്ടിച്ചോ? ആ കൊണ്ടു കുഴപ്പമില്ല. ഡാറ്റ് ഉണ്ട്. ഒരാൾ കയ്യിൽ പോളിയാടി വിഷയം ഒരാടി മാറ്റില്ല. ഓട്ടി കറക്റ്റ് പോവേ കറക്റ്റ് കൊടുത്തു ഞാൻ. കൊല്ലുണ്ട്. പക്ഷെ അവരെ സൈസ് വരാല് സൈസ് എന്ന് വെച്ചാൽ 1 കിലോ 1 കിലോ 1.25 കിലോ കറക്റ്റ് എന്തായാലും ഉണ്ട് ഇതിന്. കറക്റ്റ് അടി സെറ്റടിയായിരുന്നു. സെറ്റടി ഓടി പോയി അടിക്കുക. വാ ലോക്ക് പിന്നെ മാറ്റിയപ്പോൾ അടി പൊട്ടി തുടങ്ങി. ഫസ്റ്റ് മീൻ നമ്മുടെ കയറി. ചെറിയൊരു സിലോപ്പ്. കൊച്ചേ നൽകി. ഇത് കുറവ്. ഉണ്ട്. അയ്യോ പൊട്ടിച്ചോണ്ട് പോയി. പൊട്ടിച്ചോണ്ട് പോയി നൂല്. അതിൻ്റെ ദേഹത്തുണ്ട്. പൊട്ടിച്ചോണ്ട് പോയി. വാഹയായിരുന്നു. വാഹയാ. അതിൻ്റെ ദേഹത്തിരിപ്പുണ്ട്. അയച്ചു കൊടുത്തു. അതായത് നല്ലൊരു വലിയ വരാനായിരുന്നു. ആ കൊണ്ടു ഉണ്ട്. പിന്നെ അതെൻ്റെന്നായിരിക്കും. അതെൻ്റെ ആയിരിക്കുമല്ലോ. ആ ഞാൻ അന്ന് ഒരു ദിവസം ഞാൻ കണ്ടെന്ന് അറിയത്തില്ല. ഒരാള് നമ്മുടെ രാവിലത്തെ സെക്കൻഡ് ഡേയിലെ ഒരാൾ ഇവിടെ കിടക്ക് അങ്ങനെ കീറ്റി കറക്റ്റ് കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. അതൊക്കെ വലിയ സൈസാണ്. നല്ല മഞ്ഞ കളർ. അത്രയും ചെറിയ മീനെ അടിച്ചിട്ട് കയറിയില്ല. എന്ത് ഞാൻ വിളിച്ചു ദൈവമേ പണി വാളി ഇന്നത്തെ ദിവസം. കറക്റ്റ് അവസാനം ഇറങ്ങി വന്ന് കേട്ടവനെ. ഇതല്ല വേറെ ഉണ്ട് ഇവിടെ. വരാല കുഞ്ഞു വരാല കണ്ട.
നമുക്കൊരു സിലോപ്പിയെ കൂടെ കിട്ടുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ ചൂടായത് കാരണം, ഫോൺ ഹീറ്റായത് കാരണം സൈസില്ല, കുഴപ്പമില്ല. ഡാറ്റ് ഇപ്പുറത്ത് കയറി ഇറങ്ങി ഉണ്ടോ, ഡാറ്റ് ഇപ്പുറത്ത് പോകുന്നു. ഡാറ്റ് അടിപൊളി അടിപൊളി, മാറ്റാം. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഷൂട്ട് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ഫിഷിംഗ് ഇവിടെ നമ്മൾ നിർത്തുകയാണ്. നമ്മളിത് 1-2 ദിവസത്തെ വീഡിയോ നമ്മൾ ഒന്നിച്ചാണ് നമ്മൾ എടുത്തത്. കാരണം ഈ ഓളവും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ശോകമാണ്. മീൻ കിട്ടുന്നതും കാണുന്നതും എല്ലാം വളരെ ശോകമാണ്. കാരണം മീനുകളെല്ലാം ഈ ഓളം അടിക്കുന്നതുകൊണ്ട് നമുക്ക് ക്ലിയർ ആകത്തില്ല എത്ര നല്ല കണ്ണാടി വെച്ചാൽ. ഇത് നമ്മുടെ അവസാനത്തെ ഷോട്ടാണ്. ഇത് നമ്മൾ തൊട്ടടുത്ത് നിന്നൊരു സിലോപ്പിയ, അതും വെള്ളം കലങ്ങി കിടക്കുന്നു. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ ഒരു കലക്കവെള്ളത്തിലാണ് ഞാനിവനെ അടിച്ചെടുക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് നമ്മൾ കാണുന്നത് തന്നെ. നിങ്ങൾക്ക് ഈ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുമാത്രം കലയും കിടക്കുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് ഓളവും വരുന്ന കാണണം, നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അതുപോലെ സംഭവം വെള്ളം കലങ്ങി കിടക്കണം. കാരണം വെള്ളം കുറയുന്നതനുസരിച്ച് നല്ല കലക്കലാണ്. ഇവിടെ ഒരു കൂട്ടമായിട്ടാണ് ഇവന്മാർ നിന്നത്. ഒരു 2-3 ആളിനെ ഒന്നിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ കണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കാണുന്ന സിലോപ്പിയ. ഒരു ചെറിയൊരു ടൈപ്പാണ്, ഒരുപാട് വലിയ സൈസല്ല. ഈ ഒരു ടൈപ്പിനെ ഞാൻ അടിച്ചെടുക്കുന്നത്. ഒറ്റയടിക്ക് തന്നെ ആശാൻ്റെ കിളി അങ്ങ് മാറിപ്പോയി. ആശാൻ സ്പോട്ടിൽ തന്നെ ഡെഡായി. ഇത് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടായിരുന്നു. അപ്പം ഈ ഒരു ഷൂട്ട് കൊണ്ട് നമ്മുടെ ഫിഷിംഗ് ഇവിടെ നമ്മൾ നിർത്തുകയാണ്. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോയിൽ, നമ്മുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട ഫിഷിംഗ് വീഡിയോയിൽ കാണേണ്ടത് എല്ലാവരും വളരെ ശോകമാണ് ഇന്നത്തെ ദിവസം.